Hello friends, Sky Lottus channel like all our Kasagada. In the Jampoganada, we are tipuli, healthy and tasty, Muringaila soupana. Anivendi Adi Namaka, Rand Kaipidi Alaga, Muringaila Editha, and a Thandakalanya Edka. In the Ter, good cherry a Kashna Minchi on the Chacha Edka. In the session, Uriado eto ali Velatuliana. Ada Namakuna Chacha Edka. അടുത്തതായി വേണ്ടത് ഒരു 10 ചെറിയ ഉള്ളി നന്നായിട്ട് തോട് കളഞ്ഞ് കഴുകിയെടുത്തതാണ് പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇനി നമുക്ക് എങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം ചീനിച്ചട്ടി ചൂടായതിനു ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിൽ 2 ഉണക്കമുളക് ഇടാം എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറിയ ഉടനെ അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം ചേർത്ത് നന്നായിട്ട് അതിന്റെ പച്ചമണം പോകുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം ആ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇനി നമുക്ക് അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം തക്കാളി നന്നായിട്ട് വഴറ്റിയതിനു ശേഷം അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം മുരിങ്ങയിലയിൽ അയൺ കാൽഷ്യം പൊട്ടാഷ്യം എല്ലാം തന്നെ വളരെയധികം അടങ്ങിയിട്ടുണ്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ അധികം നമുക്ക് നാട്ടിൻപുറത്ത് തന്നെ സാധാരണയായി എല്ലാ സ്ഥലത്തും കിട്ടുന്ന ഒന്നാണ് മുരിങ്ങയില ഇത് നന്നായിട്ട് വഴങ്ങി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് 2 കപ്പ് വെള്ളം ചേർക്കാം ഞാൻ 2 കപ്പാണ് ചേർക്കുന്നത് 3 കപ്പ് വരെയും ചേർക്കാവുന്നതാണ് ഇനി ഒന്ന് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നന്നായി തിളച്ച് വരുന്നുണ്ട് നല്ല ഒരു മണം വരുന്നുണ്ട് നല്ല ഒരു ഫ്ലേവർ മുരിങ്ങയിലയുടെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം ഞാൻ 1/2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് അവരവരുടെ ആവശ്യത്തിനുള്ള അളവെടുക്കാം എന്നിട്ട് നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ നല്ല മുളക് ചതച്ചത് ചേർക്കാം ഇനി ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം 10 മിനിറ്റ് കഴിഞ്ഞു നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയ ഒരു സൂപ്പാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഓക്കെ അടുത്ത ഒരു റെസിപ്പിയുമായി വരുന്നതുവരെ ബൈ